കോടതി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ആരോപണങ്ങൾ ശരിവെച്ചിരിക്കുകയാണ്. ഇനി യാതൊരു വിധത്തിലും പിണറായി വിജയനോ മന്ത്രിമാർക്കോ വിസിമാർക്കോ ഒന്നും ചെയ്യാനില്ലെന്ന് വ്യക്തമാക്കി കോടതി വരിഞ്ഞു മുറുക്കുമ്പോൾ ഇനി എന്ത് നടപടിയാണ് കോടതി കൈക്കൊള്ളുക എന്ന് മാത്രമാണ് അറിയാനുള്ളത്. നിലവിൽ രണ്ട് വിസിമാർ തെറിക്കുകയും ചെയ്തതോടെ കോടതി നടപടികളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നിയമസഭാ ചേരാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഓർഡിനൻസ് അപ്രസക്തമാണെന്ന് തുറന്നടിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ നിയമങ്ങൾ ലംഘിച്ചുവെന്ന് കോടതി അംഗീകരിച്ചു കഴിഞ്ഞു. ഇനിയുള്ള കാര്യങ്ങൾ കോടതി തന്നെ തീരുമാനിക്കുമെന്ന് ഗവർണർ പറയുകയുണ്ടായി. ദില്ലിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിഥികൾക്ക് സഞ്ചരിക്കാൻ ആറു മാസത്തേക്ക് മൂന്ന് ഇന്നോവ കാറുകൾ ആവശ്യപ്പെട്ട് പൊതുഭരണ വകുപ്പിന് അയച്ച കത്തിനെ കുറിച്ചും ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. കാറുകൾ വാടകയ്ക്കാണ് ആവശ്യപ്പെട്ടതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അത് വിഷയമാക്കേണ്ട കാര്യമില്ലെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. അതേസമയം സർക്കാർ ഉദ്യോഗസ്ഥർ രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുത്തതിൽ ഗവർണർ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. ഗവർണർക്കെതിരെ LDF നടത്തിയ പ്രതിഷേധത്തിലാണ് സർക്കാർ ഉദ്യോഗസ്ഥർ പങ്കെടുത്തത്. ഇതിനെതിരെ BJP പരാതി നൽകിയത്. ഗവർണർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിശദീകരണം തേടിയത്. ഇനി ഗവർണർ ഉദ്യോഗസ്ഥർക്കെതിരെ 8 പണി നൽകുമെന്നും ഉറപ്പായി കഴിഞ്ഞു. ഗവർണറിന്റെ തന്തയുടെ വകയല്ല രാജ്ഭവൻ എന്നെഴുതിയവരൊക്കെ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. അതേസമയം സാങ്കേതിക സർവകലാശാലയിലെ 5000 വിദ്യാർത്ഥികളുടെ നിസ്സഹായ അവസ്ഥയാണ് ഇപ്പോൾ കാണാനാകുന്നത്. 4000 സാധാരണ ബിരുദ സർട്ടിഫിക്കറ്റുകൾ, ഉയർന്ന പരിഗണന ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തിലൂടെ 10 ദിവസത്തിനകം കൊടുക്കേണ്ട 600 സർട്ടിഫിക്കറ്റുകൾ, 3 ദിവസത്തിനകം കൊടുക്കേണ്ട എക്സ്പ്രസ് സർട്ടിഫിക്കറ്റുകൾ, ഇതെല്ലാമാണ് എന്ന് നൽകാനാകും എന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. മുൻ BC ഡോക്ടർ രാജശ്രീ MSന്റെ നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത് മുതൽ തുടങ്ങിയതാണ് KTU പ്രതിസന്ധി. പുതിയ VC ഡോക്ടർ സിസാ തോമസിനെ ഗവർണർ നിയോഗിച്ചെങ്കിലും ഇവരോടുള്ള ജീവനക്കാരുടെ നിസ്സഹരണമാണ് സർട്ടിഫിക്കറ്റിനായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ കെണിയിലാക്കിയിരിക്കുന്നത്. ഡോക്ടർ സിസാ തോമസിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ VC അധിക ചുമതല നൽകി നിയമിച്ചിട്ട് 3 കഴിഞ്ഞു. പക്ഷേ വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. VC സഹകരിക്കേണ്ടതില്ലെന്ന് ജീവനക്കാർ സർക്കാരും ഇടത് സിൻഡിക്കേറ്റും അനൌദ്യോഗികമായി നിർദ്ദേശം നൽകിയെന്നാണ് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിലും ഗവർണർ ഉറച്ച തീരുമാനങ്ങൾ കൈക്കൊണ്ടാൽ സർക്കാർ വെട്ടിലാകുമെന്ന് ഉറപ്പ്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.